ഹലോ നമസ്കാരം എല്ലാവർക്കും എസ് എ ഡയറീസിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു അൺബോക്സിംഗ് ആൻഡ് റിവ്യൂ വീഡിയോ ആണ്. ഇത് ഞങ്ങൾ കുട്ടികൾക്ക് വേണ്ടി ഒരു സ്റ്റഡി ടേബിൾ ആമസോൺ സൈറ്റിൽ നിന്ന് ഓർഡർ ചെയ്തിരുന്നു. ഇന്നത് ഡെലിവർ ആയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ പാക്കേജിങ് കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ട് അവർ പാക്ക് ചെയ്തിട്ടുണ്ട്. ഉള്ളിലാണെങ്കിൽ ഒരു ബബിൾ റാപ്പ് വെച്ചിട്ടും പാക്ക് ചെയ്തിട്ടുണ്ട്. അത് പോരാഞ്ഞിട്ട് വേറൊരു കവറിങ് കൂടെ ഉണ്ട്. ഈ കവറിങ് ഊരിയിട്ട് നിങ്ങളെ കാണിച്ചു തരാം. ഇതിൻ്റെ വില 426 രൂപയാണ്. അതുപോലെ ഇത് വാങ്ങിക്കാനുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം. ഇനി ഇതിൻ്റെ കാല് നിർത്തി കാണിക്കാം. അപ്പോൾ ഇതാണ് നമ്മളുടെ ടേബിള്. ഇതൊരു മൾട്ടിപർപ്പസ് ടേബിളാണ്. നമുക്കിത് സ്റ്റഡി ടേബിളായിട്ട് യൂസ് ചെയ്യാൻ പറ്റും, അതുപോലെ ലാപ്ടോപ്പ് ടേബിളായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ കുട്ടികൾക്കിത് ബോർഡ് ഗെയിംസ് കളിക്കാൻ വേണ്ടിയും യൂസ് ചെയ്യാം. ഇതിൽ കണ്ടില്ലേ 6 ഗെയിംസ് ഇവിടെ കൊടുത്തിട്ടുണ്ട് അവർ. ഇതിൻ്റെ കൂടെ അവർ ഡൈസും ടോക്കണും തന്നിട്ടുണ്ട്. ഇതിൻ്റെ മെറ്റീരിയൽ തടിയാണ്. അതുപോലെ പ്രോഡക്റ്റ് ഡയമെൻഷൻ സ്ക്രീനിൽ തന്നിട്ടുണ്ട്. പിന്നെ ഇത് ലാമിനേറ്റഡ് ആണ്, വാട്ടർ പ്രൂഫാണ്. കുട്ടികൾക്ക് ആഹാര സാധനങ്ങൾ ഇതിൻ്റെ മേളിൽ വെച്ച് കഴിക്കാനും പറ്റും. അതുപോലെ കുട്ടികൾ ഇതിൻ്റെ മേളിൽ കയറി ഇരിക്കാനോ അതിൻ്റെ മേളിൽ കയറി കളിക്കാനോ ഒന്നും പാടില്ല. ഇതിലാണെങ്കിൽ കുട്ടികൾക്ക് ഗെയിംസും കളിക്കാൻ പറ്റും. ലൂഡോ, സ്നേക്ക് ആൻഡ് ലാഡർ, ഹാബിറ്റ് ഹില്ല്, അതുപോലെ ക്രിക്കറ്റ്, പിന്നെ ബ്രെയിനി ഡോട്ട്സ്, ടിക് ടാക് ടോ. അപ്പോൾ ഇതൊക്കെ കളിക്കാൻ പറ്റും. ഈ ടേബിൾ നമുക്ക് ഫ്ലോറിലും അതുപോലെ ബെഡിലും യൂസ് ചെയ്യാൻ പറ്റും. അതുപോലെ ഇത് ആവശ്യമില്ലാത്ത സമയത്ത് ഇതിൻ്റെ കാല് മടക്കി നമുക്ക് ഒതുക്കി വെക്കാനും സാധിക്കും. ഇപ്പം ഞാൻ ഈ ടേബിൾ ഫ്ലോറിലാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ എനിക്ക് കണ്ടില്ലേ, നല്ല കംഫർട്ടബിളായിട്ട് എഴുതാൻ കിട്ടുന്നുണ്ട്. ഇതങ്ങനെ കുലുക്കമൊന്നുമില്ല. അപ്പോൾ ഞാൻ ഹാപ്പിയാണ്. അതുപോലെ ഇപ്പോൾ എൻ്റെ മോള് ബെഡിൻ്റെ മേളിലാണ് ടേബിൾ യൂസ് ചെയ്യുന്നത്. അവൾ നല്ല കംഫർട്ടബിളായിട്ട് എഴുതുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഈ പ്രോഡക്റ്റ് കൊള്ളാം, എനിക്കിഷ്ടമായി. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നിയെങ്കിൽ ഈ വീഡിയോയ്ക്ക് ലൈക്ക് തരാൻ മറക്കരുത്. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് കൂടി ചെയ്തേക്കണം. അപ്പം വീഡിയോ കണ്ടതിൽ വളരെയധികം നന്ദിയുണ്ട്. സ്റ്റേ ഹാപ്പി, സ്റ്റേ പോസിറ്റീവ്. ബൈ.